നമ്മുടെ മുതിർന്ന പരമ്പരാഗത വൈദ്യന്മാരുടെ ജീവിതം അടുത്തറിയാനുള്ള അന്വേഷണ യാത്ര തുടരുകയാണ്. ഈ യാത്രയിൽ നമ്മൾ മനസ്സിലാക്കിയ പ്രധാനപ്പെട്ട അറിവ്, നമ്മുടെ ആയുർവേദ പാരമ്പര്യ വൈദ്യം വ്യാജ വൈദ്യമാണെന്ന് വരുത്തി തീർക്കാനുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ ഔദ്യോഗിക തലങ്ങളിൽ നടന്നു വരുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ സമീപ ഭാവിയിൽ പാരമ്പര്യ വൈദ്യമെന്ന നമ്മുടെ ആയുർവേദ ചികിത്സാ മേഖലയെ നിരോധിക്കാനിടയുണ്ടെന്നും കേൾക്കുന്നു. അതിൻ്റെ മുന്നോടിയായിട്ടാണത്രേ പരമ്പരാഗതമായി ചികിത്സിച്ചു വരുന്ന വൈദ്യന്മാരുടെ ലൈസൻസുകൾ ബന്ധപ്പെട്ടവർ പുതുക്കി കൊടുക്കാതിരിക്കുന്നതും പുതുതായി അപേക്ഷിക്കുന്നവർക്ക് ലൈസൻസുകൾ കൊടുക്കാതിരിക്കുന്നതും. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇന്ന് തൻ്റെ കുട്ടിക്കാലം മുതൽ ആയുർവേദ ചികിത്സയ്ക്കു വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ചൊരു നാട്ടുവൈദ്യനെ കാണാനായി പൊറക്കുന്ന് ഗ്രാമത്തിലേക്ക് പോകുന്നത്. അവിടെയാണ് പ്രശസ്ത നാട്ടുവൈദ്യനും വിദഗ്ധ രസൌഷധ ചികിത്സകനുമായ കാട്ടൂർ രാഘവൻ വൈദ്യരുള്ളത്. നമ്മുടെ പരമ്പരാഗത ആയുർവേദ വൈദ്യന്മാർ പണ്ട് ഗ്രാമാന്തരം സഞ്ചരിച്ചുകൊണ്ടാണ് വീടുകളിൽ കഴിഞ്ഞിരുന്ന രോഗികളെ ചികിത്സിച്ചു വന്നിരുന്നത് അത്രേ. അത്തരം നഗ്നപാദ വൈദ്യന്മാരുടെ പാരമ്പര്യത്തിന്റെ പാതയിൽ സഞ്ചരിച്ചിരുന്ന മുതിർന്ന വൈദ്യനാണ് രാഘവൻ വൈദ്യർ. അമ്മാമൻ പിന്നെ കാട്ടൂർ രാമൻ വൈദ്യർ. ഈ രാമൻ വൈദ്യരെടുക്കുന്നതാണ് ഞാൻ ഇതെല്ലാം അഭ്യസിച്ചത്. അദ്ദേഹം നീറ്റ് പ്രയോഗം മുതൽ എല്ലാം ചെയ്യുന്നതാണ്. നാട്ടുവൈദ്യമായിട്ട് രസം മുതൽ ചെമ്പ് മുതലെല്ലാം നീറ്റ് പ്രയോഗത്തിലും അദ്ദേഹം വിദഗ്ധനാണ്. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ ചായല്യം മുതൽ എല്ലാം നീറ്റാൻ പഠിച്ചത്. സ്വർണം മുതൽ, സ്വർണത്തിൻ്റെ അഞ്ച് വിധത്തിലുള്ള സ്വർണം വേർതിരിച്ച് ഏറ്റവും നല്ല സ്വർണം അദ്ദേഹം അതിൽ നിന്നെടുത്തിട്ടുണ്ട്. കറ്റാർവാഴ കൊണ്ടുവരണം എന്ന് എൻ്റെ അമ്മാമ പറഞ്ഞു. ഞാൻ വലതിൽ നിന്നും കറ്റാർവാഴ ശേഖരിച്ച് പുറകെ കൊണ്ടുവന്നു. നല്ല കാട്ടുമഞ്ഞൾ വേണമെന്ന് പറഞ്ഞു. കാട്ടുമഞ്ഞൾ കൊണ്ടുവന്നു. പിന്നെ കാട്ടുകൊട്ട നീര് വേണം, അതിൻ്റെ കൊട്ട നീര് വേണം, വിഷ്ണുക്കാതി നീര് വേണം. ഇതിലെല്ലാം ഈ രസം ശുദ്ധീകരിച്ച് മർദ്ദനം ചെയ്ത് ശുദ്ധീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന പച്ചമരുന്നുകളാണ്. പിന്നീട് ഒടുവിലാണ് വെറ്റില, പഞ്ചസാര, ചെങ്കല്ല്, ജങ്കൽപ്പൊടി, മറ്റേ ഈ തിരുതാളി മുതലായതിൽ ശുദ്ധി ചെയ്യുന്നത്. അതിനുശേഷം കൊടുവേരി നീട്ടിൽ ഇട്ട് പ്രത്യേക ഒരു വെയിലത്ത് വെച്ച് സ്ഫുടം ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും അഗ്നിജം എന്ന ദോഷം കളയാൻ ഏറ്റവും വലിയ ശുദ്ധി അതാണ്. പുനഃകൃഷി ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് അച്ഛൻ എന്നെ പുനത്തിൽ കൊണ്ടാക്കും. അവിടുന്ന് ഞാൻ പലതരത്തിലും പുനത്തിൽ നിന്ന് പല ചികിത്സയും വായിച്ച് പഠിച്ചു. പിന്നെ അങ്ങനെയുള്ള വിഷമത്തിൻ്റെ മുകളിൽ പുനഃകൃഷിയിൽ എടുക്കുന്നത് തന്നെയാണ് ഞാൻ അങ്ങനെ വളർന്നു വന്നിട്ടില്ല. എന്നാലത്തെ വിഷമമെല്ലാം അത്രയും വിഷമത്തിലാണ്. കൃഷിക്കെല്ലാം ഈ പുഞ്ചകൃഷിയൊന്നും കിട്ടാതെ ഒരു സമയത്ത് വെള്ളം കയറി പുഞ്ചകൃഷിയെല്ലാം നശിക്കുന്നൊരു സമയമാണ് ആ സമയം. അങ്ങനെ വനകൃഷി ഇങ്ങനെ കണ്ടിൽ ചെയ്ത് വിഷമിച്ച് നിൽക്കുന്ന അവസരത്തിൽ അമ്മാവനും ഉണ്ട്. അമ്മാവനും വരും ഈ വനത്തിലേക്ക്. അവിടുന്നാണ് അമ്മാവൻ തമ്പാം വൈദ്യർ എന്ന വൈദ്യരുടെ കീഴിലും പഠിച്ച ആളാണ്. അതും നമ്മളൊരു ബന്ധപ്പെട്ട ആളാണ്. അദ്ദേഹം നമ്മളൊരു അമ്മാവൻ്റെ മകനാണ്. തമ്പാം വൈദ്യർ അമ്മാവൻ അദ്ദേഹത്തിൻ്റെ തൃപ്തിക്ക് വേണ്ടി മത്സ്യങ്ങളും എല്ലാം കൊണ്ടുപോയിടുന്നു. നല്ല വരാല മത്സ്യമെല്ലാം. അന്നേരം അയാൾ പിന്നെ ഈ നീറ്റ് പ്രയോഗത്തിൻ്റെ പ്രയോഗമെല്ലാം പറഞ്ഞു കൊടുക്കുകയും എല്ലാം ചെയ്യും. അദ്ദേഹത്തിന് നല്ല നിപുണനായൊരു സംസ്കൃത നിപുണനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പുതിയ അന്നേരം എഴുതിയൊരു പദ്യം, ഉത്തനാം യുഗത്തിൻ്റെ നിസ്തുല പ്രഭാപൂര മത്തലാകവേ ആറ്റാൻ പ്രാചിയിൽ വിരിയുമ്പോൾ മാനവ മനസ്സിലെ കനകക്കിനാവുകൾ സാനന്ദം സാക്ഷാത്കരിച്ചിടുവാൻ തുടങ്ങുമ്പോൾ. ഇന്നലെ വരെയൊരു മുഗ്ധ സങ്കല്പമായോരിന്നു മണ്ണലത്തിങ്കൽ മനുജൻ ചരിക്കുമ്പോൾ ശാസ്ത്രത്തിൻ മഹത്തായ നേട്ടത്തിൽ ജനതതി നിസ്തൂലാഹ്ലാദത്തിൻ്റെ നർത്തനം നടത്തുമ്പോൾ ഭാവി ഭാരതത്തിൻ്റെ ഭരണകർത്താക്കളെ ഭാവുകം വിടർത്തുന്ന പാവനകരങ്ങളെ, തുങ്കമോദേന കൃതകൃത്യരാകട്ടെ നിങ്ങൾ നിങ്ങൾക്കായാപങ്കുരമംഗളം നേർന്നിടുന്നു. ഈ കവിതാരസ ചാതുര്യം അറിയാ കവിപുങ്ങവർ എന്ന് പറഞ്ഞിട്ടുണ്ട്. കവിപുങ്ങവന്മാർക്കും കവിതാരസത്തിൻ്റെ ചാതുര്യം അറിയാൻ പാടില്ല. അത്
ഈ ത്രികാല നയനികളെ പോലെയാണ് കവിത. നാനൃഷി കപിരിത്തിക്തം മൃഷിച്ച കിലദർശന വിചിത്രഭാവധർമാംശ തത്വപ്രഖ്യാത ദർശനം സതത്വദർശനാദേവാ ശാസ്ത്രേഷു പഠിതാ കവി ദർശനാ വർണ്ണനച്ഛാദാ രൂഢാലോകേ കവിശ്രുതി എന്ന് പറഞ്ഞിട്ടുണ്ട്. വ്യാധേ തത്വപരിജ്ഞാനം വേദനായച്ച നിഗ്രഹ ഏതത് വൈദ്യസ്യ വൈദഗ്ധം നാവൈദ്യ പ്രപുരായുഷ. അനവധി ശാസ്ത്രങ്ങൾ പഠിച്ചിരിക്കണം ഒരു വൈദ്യൻ. വൈദ്യം മാത്രമല്ല പല ശാസ്ത്രങ്ങളും പഠിച്ചിട്ട് അതിൻ്റെ ഗ്രഹണം ഗ്രാഹ്യം ഉണ്ടായിരിക്കണം. പിന്നെ പ്രത്യേകിച്ചിട്ടും വൈദ്യത്തിൻ്റെ തന്നെ അതിൻ്റെ ഗാഢമായത് നല്ല പ്രകാരത്തിൽ പഠിച്ചവനായിരിക്കണം. എന്നാൽ ആയുസിൻ്റെ പ്രമാണി വൈദ്യനല്ല, അതാണ് അതിൻ്റെ അർത്ഥം. അമ്മാവൻ പല മാനസിക രോഗങ്ങൾക്കും ആദ്യം ചികിത്സിക്കലുണ്ട്. ആ സമയത്ത് ഞാനും പോവും, നസ്യം, കണ്ണകുത്ത്, മറ്റ് പിന്നെ മറ്റുള്ള പ്രയോഗങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഞാനത് കണ്ടുപഠിച്ചു. അങ്ങനെ പാരമ്പര്യമായി ചെയ്തു വരുന്നത് കൊണ്ട് ഞാനെപ്പോഴും ഒപ്പരം തന്നെ പോവും. പോയി പല നിൽക്കുന്നു. അങ്ങനെയുള്ള രോഗങ്ങൾ, മാനസിക രോഗങ്ങളെ ഞാൻ അധികം മാറ്റിയിട്ടില്ലത്. എന്നോട് പറഞ്ഞു ഇന്നത് ഇന്ന പ്രകാരത്തിലെല്ലാം ജലധാര ചെയ്യണം എന്ന് പറഞ്ഞു. ജലധാര ചെയ്തു ഞാൻ കാണിച്ചു തരില്ല ഇത് പ്രവൃത്തി. ഓരോരു ജലധാര ചെയ്തു, അതിനുശേഷം നസ്യം ചെയ്തു. വിറ്റേ ദിവസം പിന്നെ ഈ വയറിളക്കൽ എന്നുള്ളൊരു പ്രയോഗമുണ്ട്. ആ വയറിളക്കിയിട്ട് ദേഹത്തിന് ശുദ്ധീകരിച്ച് അതിനുശേഷം രക്തത്തിൽ ദോഷമുണ്ടെങ്കിൽ അന്നേരം ചില ദിക്കിലെല്ലാം അട്ടയിനെ പിടിപ്പിച്ച് രക്തം മാറ്റും. കാമിലപ്പിത്തത്തിന് പല ദിക്കിലും എൻ്റെ അമ്മാവൻ്റെ കൂടെ ഞാൻ പോയി ചികിത്സിച്ചിട്ടുണ്ട്. അത് നല്ല ഉപദേശത്തോടുകൂടി കാമിലപിത്തം ഏത് എത്ര വലുതായാലും അത് അതിന് വേണ്ടുന്ന മരുന്ന് ഉപയോഗിച്ച് പിന്നെ സുഖപ്പെടുത്തിയിട്ടുണ്ട്. കാമില എന്ന് പറഞ്ഞാൽ മരണത്തോട് മെല്ലിടുന്ന അവരെയും കൂടെ ഈ കാമിലയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെയില്ലേ ഒറ്റമൂലിക മരുന്നെല്ലാം ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഹൃദയത്തിലകത്തുപൊക്കാൻ അവിടെ ചെന്നിരിക്കുന്ന പിത്തത്തെ എവിടെന്നുടൻ നരമ്പുകളിലൊഴിച്ച് വ്യാപിച്ചിട്ടും എല്ലവേ പിന്നെ തൊക്കിലുണ്ടാകുന്ന നിറം മൂന്ന് പ്രകാരമായി വെളുത്തിയിട്ടും ചുകന്നിട്ടും മഞ്ഞളിച്ചിട്ടും. ഇങ്ങനെ വെളുത്ത നിറമായി വന്നാൽ പിത്തമാടും അതിനു പേർ, മഞ്ഞളിച്ച് വരുന്നേരം പിത്തകാമല എന്നു പേർ. അത് മൂക്കുന്ന നേരത്ത് ലോഹം ചെയ് ഹലീമകം അലസം ചെയ്തി പേരുണ്ടാം. എന്നാൽ ഇന്നിവയൊക്കെയും പാണ്ഡുവിൻ നദിയിൽ പിന്നെ കാണാം ലക്ഷണമൊക്കെയും. വാദത്തിന് ഒമ്പത് ദോഷമാണ് പ്രധാനം. വാദത്തിനുള്ള ദോഷങ്ങൾ ചുരുക്കിയിട്ട് ഒമ്പതായി വരും. ഏറിയാൽ എൺപതായിട്ടും ഉണ്ടായിക്കാണാം വരുന്നത്. അതിൽ പ്രധാനമായിട്ടങ്ങ് ഇരുപത്തഞ്ചതി 24 അങ്ങനെയാണ് ഈ വാദം എന്ന് പറഞ്ഞാൽ. വാഗതി ഗന്ധനായോ ബാധ തവ് സന്താപേതി വിത്ത ശ്ലേഷ് ആലിംഗനോ ശ്ലേഷ്മ. ഇങ്ങനെയാണ് അതിൻ്റെ ധാതുസൂത്രം. ധാതവോ രസരക്തായ കപവിത്ത പുരീഷാണി അഭിപ്രാകൃതാനി സ്വകർമ്മണ ധതദീതി ധാതവ. ധാതുഭാഗ പ്രക്രിയയാണ്. ഇതിന് വിഘ്നം വരുമ്പോൾ ആണ് വാദം ഉണ്ടാകുന്നത്. പേരൂൽ എന്ന സ്ഥലത്ത് ഇരുട്ടത്ത് ജാനകി എന്ന ഒരാൾക്ക് കിടപ്പിലായി, ഇനി മരിക്കുമെന്ന ഒരവസ്ഥ വന്നു. അപ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ ചികിത്സയും ചെയ്ത് ഞാൻ നവരക്കിഴി, പച്ചക്കിഴി മുതലായ കിഴിയെല്ലാം വെച്ച് ആ സ്ത്രീ വളരെ ആരോഗ്യത്തോടുകൂടി പിന്നെ അനവധി കാലം ജീവിച്ച് ഇപ്പം അടുത്ത കാലത്താണ് ആ സ്ത്രീ മരിച്ചിരിക്കുന്നത്. അവിടുന്ന് അന്ന് മുതൽ എൻ്റെ എല്ലാവരും വൈദ്യർ ആണ്. നല്ല പല ദിക്കിലും കൊണ്ടുപോയി മടക്കിയ ആളല്ലേ, അതുകൊണ്ട് അങ്ങനെയില്ല പേര് അവിടുന്ന് മുതൽ കിട്ടി. ആദ്യകാലങ്ങളിൽ ഒരു വീട് ഓരോ വീട്ടിലും പോയി എന്നെ കൂട്ടിയിട്ട് ആ വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടുന്നെല്ലാം ചികിത്സിക്കും. അവർ രോഗത്തിൻ്റെ അവസ്ഥയനുസരിച്ച് ചികിത്സിച്ച് കുറേ നാളും രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അവിടെ പിന്നെയും പോവും. പിന്നെ വേറെ ഒരു വീട്ട് അതിൻ്റെ അരുവത്തുണ്ടെങ്കിൽ അവിടെയും പോവും. അങ്ങനെ പോയി പോയി അങ്ങനെ പരിചയം വരുമ്പോഴാണ് പലതുക്കലിലെ കമ്പനിക്കാരും എന്നെ അന്വേഷിക്കുന്നത്. ഞാൻ നാഗാർജുന കമ്പനിക്കാരെ ഒരു ബ്രാഞ്ചിൽ കുറേ കാലം ഇങ്ങനെ അവർക്ക് വേണ്ടി മരുന്ന് എഴുതി കൊടുത്തിരുന്നു. ഒടുവിൽ അവർ ചെറിയ ചെറിയ മരുന്നല്ലാതെയുണ്ട്, വലിയ പൈസക്കില്ലൊന്നും ആയിരിക്കും എഴുതുന്നില്ല. അതുകൊണ്ട് അവർ കമ്പനിക്ക് തന്നെ എനിക്ക് ആക്ഷേപയച്ചു. അതിന് എതിരായിട്ട് പാവങ്ങൾക്ക് ചികിത്സിക്കേണ്ട രീതിയല്ല നിങ്ങളത്, പണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സയാണ് ഈ ചികിത്സ. നിങ്ങളത് നിലനിൽപ്പിന് വേണ്ടിയല്ല, ലോക നന്മക്കില്ലതല്ല എന്ന് ഞാനും
ആ കമ്പനിയായിട്ട് അങ്ങോട്ട് മറു കത്തയച്ചു. എന്നാലും വീടുകളിൽ പോകും, വീടുകളിൽ പോയി ചികിത്സിക്കുകയും ചെയ്യും. ഇപ്പോഴും വീടുകളിൽ തന്നെ വിളിച്ചാൽ പോവുകയും ചെയ്യും. വയസ്സായ കാലത്തും പിന്നെ കമ്പനി ആയിട്ട് ഇപ്പം ഏത് കമ്പനിക്കാരുമായിട്ട് ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. അന്നത്തെ കാലത്ത് അത് പ്രധാനപ്പെട്ട കാടുകളിലും ചെറിയ ഈ വനം മുതലായ സ്ഥലങ്ങളിൽ ഈ സസ്യങ്ങൾ ധാരാളം ഉണ്ടായി. ഇന്നത് നശിച്ചു പോയിരിക്കുന്നു. അതിന് പകരം ഞാൻ ഇന്ന് സ്വന്തമായി ഉപയോഗിക്കുമ്പം പാർത്ഥിവ ദ്രവ്യങ്ങൾ ആണ് അധികം ഉപയോഗിക്കുന്നത്. പാർത്ഥിവ ദ്രവ്യങ്ങൾക്ക് വളരെ കാലം കഴിഞ്ഞാലും ഔഷധ വീര്യം കുറയില്ല. അതിന് പണ്ട് ഋഷീശ്വരന്മാരെന്നെ അതിനു വേണ്ടിയിട്ട് എല്ലാ വഴികളും പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പാർത്ഥിവ ദ്രവ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഔഷധങ്ങൾ, ഔഷധത്തിൻ്റെ വീര്യം, ഈ വീര്യങ്ങളാണ് ഔഷധ ചെടികളിലുള്ളത്. ആ ചെടികളിൽ ചെറിയ തോതിൽ മാത്രമേ ഇന്ന് കിട്ടുന്നുള്ളൂ. അതുകൊണ്ടാണ് പാർത്ഥിവ ദ്രവ്യം ഉപയോഗിച്ച് ഈ സ്വർണം, ചെമ്പ്, വെള്ളി മുതലായ ഭസ്മങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സ ചെയ്യുന്നത്. രസം മുതലായ പാർത്ഥിവ ദ്രവ്യങ്ങൾ വളരെ ഗന്ധകത്തോട് ചേർന്നാൽ അതിൻ്റെ വീര്യം കുറയുകയില്ല. അതിൻ്റെ പിന്നെ ഏത് വിഷം ശക്തി ഉണ്ടെങ്കിലും ഗന്ധകം ചേർന്നാൽ രസത്തിൻ്റെ ആ പിന്നെ ഏത് ദോഷമുണ്ടെങ്കിലും രസത്തിൻ്റെ സപ്തഗംജുക ദോഷം നശിപ്പിക്കാനുള്ള കഴിവ് ഗന്ധകത്തിനുണ്ട്. ഗന്ധകം അതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചാൽ ഈ രസം ഉപയോഗിക്കുമ്പോൾ ഗന്ധകം ഉപയോഗിക്കണം. എന്നാൽ യാതൊരു മാരകമായ രോഗങ്ങളോ അല്ലെങ്കിൽ മാരകമായ ദോഷങ്ങളോ അതിനെക്കൊണ്ട് ഉണ്ടാകുന്നതല്ല. എല്ലാ ഈ ചെമ്പ് മുതലായതിലും ഗന്ധകം ഉപയോഗിച്ചാൽ അതിൻ്റെ ദോഷങ്ങളെല്ലാം തീരും. ഈ സ്വർണം മുതലായതിലും ഗന്ധകം ഉപയോഗിച്ചാൽ ഈ ദോഷങ്ങളെല്ലാം കളയാനുള്ള ഒരു കഴിവ് ഗന്ധകത്തിനുണ്ട്. പ്രാകൃതം സഹജം വന്യീ സംഭവം ഖനിസംഭവം രസേന്ദ്രോവേദ സംജാതം സ്വർണം പഞ്ചവിധം സ്മൃതം. ഇങ്ങനെയാണ് സ്വർണം ഇല്ലത്. അത് ഇന്ന് കിട്ടുന്നത് മൂന്ന് വിധത്തിലാണ്. തച്ചൈകൻ രസവേദജം തദവരം ജാതം സ്വയംഭൂമിജം കിഞ്ചാദ്യത് ബഹുലോക സങ്കരഭവം ഛേദി ത്രിതാ കാഞ്ചനം. ഇങ്ങനെ മൂന്ന് വിധത്തിലെ സ്വർണം ഇന്ന് കിട്ടുന്നുണ്ട്. അന്തരീക്ഷത്തിൽ നിന്നുതിരുന്നതായ പരമാണുക്കൾ ഭൂമിയിലെ പരമാണുക്കളും തമ്മിൽ ഉണ്ടാകുന്ന അതിൽ നിന്ന് പരസ്പരമായിട്ടുള്ള അന്യോന്യ സമ്പർക്കം ഉണ്ടാകുമ്പോഴാണ് പല രസങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൽ 16,000 ഉപരസങ്ങൾ ചേർന്നതാണ് ഒരു രസം ഉണ്ടാകുന്നത്. അങ്ങനെയല്ല കയ്പ്, പുളി, മധുരം, എരു, ഉപ്പ് ഇതെല്ലാം ഉണ്ടാകുന്ന ഇങ്ങനെ അനവധി അനുരസങ്ങൾ ചേർന്നാണ്. അത് ഈ സൗമ്യധാതു എന്ന സൗമ്യ എന്നുള്ള ആ പദം കൊണ്ട് സോമൻ ചന്ദ്രനിലേക്ക് പതിച്ച രശ്മിയാണ് ഇത് ഈ പിന്നെ ഈ രസങ്ങളും ഔഷധ വീര്യങ്ങളും കൊടുക്കുന്നതെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇത് ചരകാചാര്യൻ്റെ ചരകസൂത്രമാണ്. അന്തരീക്ഷയിലിത ഈ വൃത്തിവാദി ഭൂതപരമാണ്വാതിപി സംബന്ധ രസാരംഭോ ഭവതീതി ദൃശ്യത എന്ന് ചക്രവാണി പറഞ്ഞിട്ടുണ്ട്. രസത്തിൻ്റെ ആരംഭം അന്തരീക്ഷമാണ്. അന്തരീക്ഷത്തിൽ നിന്നുള്ള പരമാണുക്കൾ ഉതിർന്നു വീണ് ഭൂമിയിലെ പരമാണുക്കളുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ആണ് രസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുവെന്ന് ഈ ദൽഘണൻ മുതലായ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഔഷധങ്ങൾക്ക് വീര്യം കൊടുക്കുന്നത് ഈ പരമാണുക്കൾ ഈ സസ്യങ്ങളിലേക്കും പാർത്ഥിവ ദ്രവ്യങ്ങളിലേക്കും പതിക്കുന്നു. ആ പാർത്ഥിവ ദ്രവ്യങ്ങളും ഔഷധങ്ങളും ഇതിൽ നിന്ന് ജീവജാലങ്ങൾ വരെ ആകർഷിക്കുന്നുണ്ട്. അതിൽ മയിലിൻ്റെ പീലിയിൽ നിന്ന് ചെമ്പെടുക്കുന്നൊരു സമ്പ്രദായമുണ്ട്. മയിൽപീലിയുടെ ആ പീലി കണ്ണ് സ്ഫുടം ചെയ്ത് നല്ല ശുദ്ധമായ ചെമ്പ് നമ്മൾ പലതരത്തിലും ഉപയോഗിച്ചിട്ടുണ്ട്. സന്നിവാദത്തിനന്ന് ഈ ചെമ്പ് കൊടുത്താൽ ഏത് സന്നിയും ക്ഷമിക്കുന്നതാണ്. ഈ മയിലിൻ്റെ വീലിയിലെ അതിനുള്ളൊരു പ്രയോഗം പാരമ്പര്യമായിട്ട് നമുക്കുണ്ട്. ദോഷധാതു മലമൂത്ര കാരണം ദേഹമേറ്റം അതിചഞ്ചലൻ നൃണാം ഹേതുവങ് അതിനു ബോധനാദിയാം രോഗഹേതു അനിലഗ്നിയാണ് കേളു. അനിലും അഗ്നിയാണ് ഹേതു ഉണ്ടാക്കുന്നത്. അതിൻ്റെ മാന്യത കൊണ്ടാണ് അതിന് അഗ്നിക്കും
വായുവിനും സമ്മർദ്ദം വരുമ്പോഴാണ് രോഗം ഉണ്ടാകുന്നത്. അഗ്നിമാന്യം കൊണ്ട് ആണ് ആദ്യം തന്നെ രോഗം ഉണ്ടാകുന്നത്. അതിന് വേണ്ടുന്നതായ ചികിത്സ, അഗ്നി ഉപയോഗിക്കേണ്ട ഔഷധങ്ങൾ കൊടുത്ത് അഗ്നി നേരെ വരുത്തുന്നു. വചനക്രിയ അത് ചെയ്യുന്നത് ഈ പാചകാഗ്നിയാണ്. പക്വാശയത്തിൽ നിൽക്കുന്ന പിത്തം വായുനാസക ഉചിച്ചത് ദഹിപ്പിച്ച് സാരകിട്ടങ്ങളൊക്കെ വേർപാട് ചെയ്യുക കൊണ്ടത്തെ പാചകം നാമകം സ്മൃതം. പക്വാശയത്തിൽ നിൽക്കുന്ന പാചകാഗ്നിയാണ് ഇതിന് കാരണക്കാർ. ഇത് ശരീരത്തിൻ്റെ നിലനിൽപ്പിനിലെ ഒരു അഗ്നിയാണ്. ആമാശയത്തിൽ നിൽക്കുന്ന അഗ്നി രഞ്ജകം ആണ്. അത് ആമാശയത്തിന് പറ്റാത്ത രോഗങ്ങൾക്ക് എന്തെങ്കിലും ഔഷധം ഉപയോഗിച്ചാൽ ആമാശയത്തിൽ നിൽക്കുന്ന പിത്തം രഞ്ജകമെന്നറിയും. തൊക്കിങ്കൽ ക്ഷണമാത്രേണ ചെയ്യുകയാലത് ദോഷകം, അത് ഉടനെ ദോഷം ചെയ്യും. കൃത്തിങ്കൽ ഇരിക്കുന്ന പിത്തം സാധകമെന്നറിയും. ബുദ്ധി മേധാഭിമാനാദി സ്വപ്രിയാർത്ഥങ്ങളൊക്കെ വിചാരിച്ചിട്ട് മനസ്സാൽ ചെയ്യുകയാലത് സാധകം. അങ്ങനെ ബുദ്ധീനെ നിയന്ത്രിക്കുന്നതും ഒരു പിത്തരസാണ്, ഒരു അഗ്നി എന്ന് പറയും. അന്നത്തെ മനുഷ്യന് രോഗത്തിന് ചികിത്സിച്ചാൽ ഒരു പിന്നെ രണ്ടാഴ്ചക്കുള്ളിൽ രോഗം മാറിക്കിട്ടും. ഇന്ന് അങ്ങനെ രണ്ടാഴ്ചക്കുള്ളിൽ രോഗം മാറുന്നില്ല. അതിന് ഇന്നത്തെ ഭക്ഷണ രീതിയിൽ കുറവാണത്. പല മായം കലർന്ന ഭക്ഷണങ്ങളും ഇന്ന് കഴിക്കുന്നത് കൊണ്ടാണ് ആ രോഗം മാറാതെ അവസ്ഥ. അന്ന് ചികിത്സിച്ചാൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ആ രോഗം മാറിക്കിട്ടുന്നുണ്ട്. ഇന്ന് അങ്ങനെ മാറിക്കിട്ടുന്നില്ല. തുടർച്ചയായി രണ്ടോ മൂന്നോ മാസം മരുന്ന് ഉപയോഗിച്ചാലേ ഒരു രോഗം മാറുന്നില്ല. ആ ഋതുചര്യക്ക് അനുസരിച്ച് മറ്റ് ഒരു ഋതുവിൽ ആ ഋതു മറ്റൊരു ഋതു കടക്കുന്നതിലടക്ക് രോഗം മാറ്റണമെന്നാണ് ആയുർവേദത്തിൻ്റെ സിദ്ധാന്തം. അധികം അങ്ങ് ഋതുക്കൾ രണ്ടാം ഋതുവിൽ കടന്നാൽ മഹാരോഗമായി. ആ മഹാരോഗത്തിന് കാരണം ആക്കാൻ പാടില്ല ഏത് ചികിത്സയും ചെയ്താൽ. മഹാരോഗത്തിന് കാരണമാക്കിയാൽ പിന്നെ നിത്യ ഔഷധം ഉപയോഗിക്കണം. അങ്ങനെയാണ് ഇന്ന് ഇംഗ്ലീഷുകാർ നിത്യ ഔഷധം ഉപയോഗിക്കുന്നത്. മറ്റ് രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു ഋതു രണ്ട് മാസത്തിനുള്ളിൽ രോഗത്തിനെ നമ്മൾ ശമിപ്പിക്കാനും ആ രോഗത്തിനെ ഇല്ലായ്മ ചെയ്യാനും ഇല്ല കഴിവ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ആ രോഗം മഹാരോഗമായി മാറും. അന്ന് ഭക്ഷണക്കുറവ് കൊണ്ടുള്ള രോഗമാണ് അധികം വരുന്നത്. അന്നത്തെ കാലത്ത് പോഷണമില്ല, ചെറിയ ഭക്ഷണം, അധ്വാനം മതി കൂടുതൽ. എന്നാലും അവർക്ക് ചെറിയ പോഷണം ഇല്ല. ഔഷധം കൊടുത്താൽ പോഷണത്തിന് വേണ്ടുന്ന എല്ലാ പിന്നെ ഔഷധങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ ഉടനെ ആ രോഗം മാറുന്നുണ്ട്. ഇന്ന് പോഷണം അധികമായിട്ട് അതിനെ കൊണ്ടാണ് രോഗം ഉണ്ടാകുന്നത്. ആ രോഗം ശമിക്കാനാണ് പ്രധാനപ്പെട്ട് ഈ സർവദോഷങ്ങളും കളയണമെങ്കിൽ ഉപവാസം ചെയ്യണം. സർവദോഷേഷു സർവേഷു ലംഘനം പരമൌഷധം നിന്ന് പിന്നെ സുശ്രുതം പറഞ്ഞിട്ടുണ്ട്. ലംഘനം ചെയ്തിട്ട് മാത്രമേ ഇന്നത്തെ ചികിത്സ ചെയ്തുവിടും. കുറേ നാൾ പട്ടിണിയിട്ടതിന് ശേഷം ചികിത്സിച്ചാൽ മാത്രമേ ഇന്നത്തെ രോഗിക്ക് പിടിക്കുന്നില്ല. ഈ ഇന്ന് കൃത്യനിഷ്ഠയായിട്ടുള്ള പോഷണാഹാരം അധികം കഴിക്കുന്നത് കൊണ്ടാണ് പലർക്കും പല രോഗങ്ങളും ഉണ്ടാകും. കല്ലിൻ്റെ ചികിത്സിക്കൽ ഇപ്പം തുടർന്നുകൊണ്ടേ ചെയ്യുന്നുണ്ട്. ആ അടുത്തേക്കും ദുബായിൽ മുതലായ അടുത്തേക്കൽ ഈ ഔഷധം കൊടുത്തയക്കുന്നുണ്ട്. പല ഒരു ഇപ്പോൾ ഒരു 5000 ആൾക്ക് ഈ രോഗം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ടോൺസൻ്റെ കല്ലിൻ്റെ രോഗത്തിന് അതിന് പ്രത്യേക ഗുളിക ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കല്ലുരുക്കി എന്ന് പറയുന്ന ആ ഔഷധം മീനാങ്കണ്ണി എന്ന് പറയുന്ന ഒരു ഔഷധമാണ്. അത് സന്യാസിമുല്ല എന്നും അതിനെ വിളിക്കുന്നുണ്ട്. അത് സാധാരണക്കാർക്ക് ഏത് വൃക്കരോഗം ഉണ്ടെങ്കിലും അത് ചമച്ച് തിന്നാലും അല്ലെങ്കിൽ പാലിൽ അരച്ച് കുടിച്ചാലും ആ പിന്നെ ഒരു 10 മില്ലിഗ്രാം വീതം ദിവസം അരച്ച് പാലിൽ ഉപയോഗിച്ച് ഒരു 7 ദിവസം കുടിച്ചാൽ ഒരു വകയിലെ കല്ലെല്ലാം പോവും. പിന്നെ അത് സാധുക്കൾക്ക് വേണ്ടുന്ന ഒരു ഔഷധ സസ്യമാണ്. അത് ആർക്കും പറഞ്ഞു കൊടുത്ത് എന്നും ചെയ്താൽ മലമൂത്രങ്ങൾ എവിടെ തങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും അത് നേരെയാക്കാനുള്ള കഴിവ് ഈ മീനാങ്കണ്ണി എന്ന് പറയുന്ന കല്ലുരുക്കിക്ക് കഴിവുണ്ട്. നീർമാതളം എന്ന ഈ വൃക്ഷത്തിൻ്റെ തോലുകൊണ്ട് കഷായം വെച്ച് അതിൽ ഒരു 12 കഴഞ്ച്
കഷായം വെക്കുക. അതിന് ശേഷം അത് ഒരു ലിറ്റർ വെള്ളത്തിൽ കഷായം വെച്ച് അതിൽ കുറുക്കി ഒരു അര 300 ഗ്രാം മില്ലി ആക്കുമ്പോൾ വാങ്ങിവെച്ച് അതിൽ 300 പകുതി കഷായമെടുത്ത് അതിൽ 300 പശുവിൻ പാൽ കാച്ചി അതിൽ ഒഴിച്ച് അത് അങ്ങനെ ഒരു 7 ദിവസം അങ്ങനെ ഉപയോഗിച്ചാൽ 2 നേരമായി അത് ഉപയോഗിക്കണം. 1 ദിവസം വെച്ച് അങ്ങനെ ഒരു 7 ദിവസം അങ്ങനെ ഉപയോഗിച്ചാൽ എത്ര വലിയ വൃക്ക രോഗവും മറ്റ് വൃക്കക്ക് എന്ത് തകരാറുണ്ടെങ്കിലും അതിനെ കൊണ്ട് ക്ഷമിച്ചിട്ടുണ്ട്. ഞാൻ അനവധിയാക്കി അതിനെ കൊണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ പാരമ്പര്യമായി ചികിത്സിച്ചു. എനിക്ക് 10-77 വയസ്സ് ആകുന്നു. പിന്നെ എനിക്ക് പല കമ്പനിക്കാരും അതിന് വേണ്ടുന്ന സാഹചര്യമൊന്നും തന്നിട്ടുണ്ടെങ്കിലും ഞാൻ അവരുടെ നിന്നും ഒരു പൈസയും വാങ്ങിയിട്ടൊന്നുമില്ല ഇതുവരെ. അവരുടെ പോവും, എൻ്റെ രോഗം മാറുന്നില്ല എന്നുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്ന ഔഷധങ്ങൾ കൊടുക്കും. അവരോട് പറഞ്ഞിട്ട് തന്നെയാണ് എല്ലാ കമ്പനിക്കാരും, ഞാൻ ഉണ്ടാക്കുന്ന ഔഷധം കൊടുക്കും, വല്ല വൃക്ക രോഗം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഔഷധം എനിക്ക് കൊടുക്കാനാവില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല നിങ്ങളെ കടയിലേക്ക്. അങ്ങനെ പല ദിക്കിലും ഞാൻ നിന്നിട്ടുണ്ട്, അങ്ങനെ കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ പല രോഗങ്ങളും ഇങ്ങനെ ഇല്ല ചാപ്പെന്ന് മാറ്റിയിട്ടുമുണ്ട്. മറ്റേ ഔഷധം ഞാനുണ്ടാക്കാതെ ഔഷധത്തിനെ കൊണ്ട് അങ്ങനെ എനിക്ക് ഔഷധം പിടിക്കുന്നില്ല, വിശ്വാസം ഇന്നുമില്ല. സ്വർണ്ണഭസ്മം കൊടുക്കുന്നുണ്ട്, സ്വർണ്ണഭസ്മം നമ്മേനെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ രസഭസ്മാങ്ങ് രസം, അങ്ങനെ നമ്മേനെ ഉണ്ടാക്കിയിട്ട് കൊടുത്താലേ നമുക്ക് തൃപ്തിയാവും. അവരുണ്ടാക്കുന്ന കമ്പനിക്കാരത് യാതൊന്നും ഉപയോഗിച്ചാൽ അത്ര പിടിക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. പിന്നെ ഗവൺമെൻറ്റൊന്നും അനുകൂലമായിട്ട് എനിക്കൊന്നും ഇതുവരെ തന്നിട്ടുമില്ല. ഞാൻ 50-55 കൊല്ലമായി ചികിത്സിക്കുന്നു, അത് ഞാനൊക്കെ പരാതിയുമില്ല. ഞാൻ ഒരു ഉപകാരപ്രദമായിട്ട് ഇവിടെ ജനിച്ചാന്ന് എൻ്റെ കർമ്മം ഞാൻ നിറവേറ്റി. ഈ കർമ്മത്തിനായിട്ടാണ് ഇവിടെ വരുന്നത്. മറ്റ് ഇവിടുന്ന് സമ്പാദിച്ചിട്ടൊന്നും കൊണ്ടുപോകാനില്ല. എൻ്റെ കർമ്മം അതാണ്. ഞാൻ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടയാണ്, സമൂഹത്തിനെപ്പം കടപ്പെട്ടവനാണ്. എൻ്റെ മരണം വരിയത് ഇണ്ടും താനും.